ഹലോ ഹായ് വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്ന് ഞാനൊരു ട്രാവലിംഗ് വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത്. ഇന്നൊരു സൂവിലേക്കാണ് നമ്മൾ പോകുന്നത്. അജ്മാനിലെ പിഗ്മി സൂ കാണാനാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയത് ഒരു ഈവനിങ് ഒക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ കുറേ ഭംഗിയുള്ള ആനിമൽസിൻ്റെ കുറേ സ്റ്റാച്യൂസ് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ കയറി. അപ്പോൾ അതേ ഇങ്ങനെ കാണാൻ നല്ല ലൈറ്റ് കൊണ്ട് അവർ നല്ല ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കടന്നു. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. അവിടെ അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ടിക്കറ്റ് എടുക്കണം. ഇപ്പോൾ ടിക്കറ്റിന് അത്യാവശ്യം കുറവുണ്ട് കേട്ടോ റേറ്റ്. അഡൽട്ടിന് 15 ദിർഹവും കിഡ്സിന് 10 ദിർഹവുമാണ് ഇപ്പം ടിക്കറ്റിന്. അങ്ങനെ ഞങ്ങളതാ അവിടെ നിന്ന് കുറച്ച് പുല്ലും അതുപോലെ തന്നെ ക്യാരറ്റ്സും അങ്ങനെയൊക്കെ വാങ്ങിയിട്ട് നമുക്ക് ആനിമൽസിനെ ഫീഡ് ചെയ്യാം. അതാണ് ഈ ഒരു സൂവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് തന്നെ എല്ലാ ആനിമൽസിനെയും പതിയെ പോയി കണ്ട് അതിന് ഫീഡ് ചെയ്ത് ഇങ്ങനെ കണ്ടു പോകാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കായിരിക്കും ഇവിടെ വന്നാൽ ഏറ്റവും എൻജോയ് ചെയ്യാൻ പറ്റുക. അവർ നല്ല ഹാപ്പി ആയിരിക്കും. അപ്പം മോൾക്ക് ഞങ്ങൾ കുറേ ആയി വിചാരിക്കുന്നു ഇങ്ങനെ വരണം എന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു ഈ പിഗ്മി സൂവിനെ പറ്റിയിട്ട്. അപ്പം ഇവിടെ കുറേ ഹോഴ്സസ് ഉണ്ട് കേട്ടോ. പല വെറൈറ്റി ടൈപ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ അതിനൊക്കെ ഫീഡ് ചെയ്യിച്ചു. അതുപോലെ ക്യാമൽ റൈഡ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ. എല്ലാത്തിനും നമുക്ക് ഫീഡ് ചെയ്യേക്കാം കേട്ടോ. എല്ലാത്തിനും നമുക്ക് ഇതുപോലെ പുല്ലൊക്കെ കൊണ്ടിട്ട് കൊടുക്കാം. മോള് ഫസ്റ്റ് ടൈം ആയിരുന്നു ഇതുപോലെ. ഭയങ്കര എക്സൈറ്റഡ് ആണ് ആള്. അവൾക്ക് ഈ പെറ്റ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഡോഗായാലും അതെന്തായാലും അവൾക്ക് ഭയങ്കര ഉപദ്രവിക്കാത്ത എന്താണെങ്കിലും അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കൺസിഡർ ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ പോയതും. അങ്ങനെ ഓരോന്നിനും ഞങ്ങൾ കൊടുത്തു. അതുപോലെ പുല്ലൊക്കെ കൊടുത്തു. ഹോഴ്സ് റൈഡും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ക്യാമൽ റൈഡും ഉണ്ട്. പിന്നെ ബേർഡ്സിൻ്റെ സെക്ഷനിൽ പോയപ്പം പീക്കോക്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫ്ലെമിംഗോസ് ഉണ്ടായിരുന്നു. എല്ലാം ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ തന്നെ, ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ. അങ്ങനെ ആണ്. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ കുറച്ച് നൈറ്റായിട്ട്. അപ്പോൾ അത് പീക്കോക്ക് പാറി അതിൻ്റെ മുകളിലേക്ക് ഇരിക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ഒരു 6:30 ഒക്കെ ആയിരുന്നു കേട്ടോ. വെളിച്ചം പോയപ്പോഴാണ് ഞങ്ങൾ സൂവിനകത്തേക്ക് എത്തിയത്. എന്നാലും നല്ല ലൈറ്റൊക്കെ വെച്ച് നമുക്ക് കാണാൻ അത്യാവശ്യം കാണാൻ പറ്റും കേട്ടോ. നൈറ്റ് ആണെങ്കിലും ഇവിടെ 12 മണി വരെയുണ്ട്. ഈവനിങ് 4 o'clock തൊട്ടിട്ട് 12 o'clock വരെയുണ്ട് കേട്ടോ. അപ്പം ആരെങ്കിലും വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ടൈം ഇത്രയാണ്. 6 to 12 ആണ്. നൈറ്റ് 12 o'clock വരെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഏറ്റവും നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സൂ തന്നെയാണ്. അത് പറയേണ്ട തന്നെയാണ്. പിന്നെ അതുപോലെ കങ്കാരു ഉണ്ടായിരുന്നു കേട്ടോ. കങ്കാരു പിന്നെ നാട്ടിലൊക്കെ കാണുന്ന പോലെ കുറേ കോഴികളൊക്കെ കഴിച്ചിട്ടിട്ടുണ്ട്. അതെ, കങ്കാരു ഓടിക്കൊണ്ടിരിക്കുകയാണ്, ചാടി പോകുന്നുണ്ട്. അത് ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഞങ്ങൾ കാണുന്നത്. മോളും ഫസ്റ്റ് ടൈം ആയിരുന്നു നേരിട്ട് കാണുന്നത്. അപ്പോൾ അത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കങ്കാരു. ഫ്ലെമിംഗോസ് ആ ഒരു രാത്രിയാണെങ്കിലും ആ ഒരു വെളിച്ചത്തിൽ, ലൈറ്റിൻ്റെ ഒക്കെ ഒരു വെളിച്ചത്തിൽ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് മാനാണ്. കലമാന്, പുള്ളി മാനുണ്ടല്ലോ, അത് കൊമ്പുള്ള ടൈപ്പ്. അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ജാനിമൊക്കെ ഒന്നിനും പേടിയുണ്ടായിരുന്നില്ല കേട്ടോ. മോള് നന്നായിട്ട് എല്ലാത്തിനും കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉപദ്രവിക്കൊന്നുമില്ല. നമ്മൾ കുറച്ച് ലോങ് ഗ്രാസാണ് നമ്മളെ കയ്യിലുള്ളത്. അപ്പോൾ അതിനൊന്നും ചെയ്യത്തില്ല, പാവങ്ങളാണ്. അപ്പം വരുന്നവരൊക്കെ അടുത്തേക്ക് വന്നിട്ട് ഇതിങ്ങളിങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ എല്ലാവരും കുറച്ച് കൊടുത്ത് ഒരു 1-2 കെട്ട് ഇതേപോലെ വാങ്ങിയിട്ട്. അപ്പം കുറേ ഉണ്ട് നമുക്ക് നടന്ന് കാണാൻ. എല്ലാം പതിയെ ഇങ്ങനെ പോയി കാണാം. ഇത് വേറൊരു ടൈപ്പ് മാനാണ്. പിന്നെ അത് ഓസ്ട്രിച്ച് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞങ്ങളെ അടുത്തുനിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് പുല്ല് കൊടുത്തപ്പോൾ അത് കഴിച്ചില്ല. പുല്ല് വേണ്ടാന്ന് തോന്നുന്നു, അത് കഴിക്കത്തില്ല. അപ്പം വേറെ എന്തെങ്കിലും കൊടുക്കുക, അതിനെന്താ കൊടുക്കുക എന്നുള്ള അറിയില്ല. പിന്നെ ഉണ്ടായിരുന്നത് അവിടെ ക്യാരറ്റ് ആയിരുന്നു കേട്ടോ. അത് കഴിക്കുമെന്നും അറിയില്ല. അപ്പം അതൊന്നും കൊടുത്തപ്പോൾ കഴിച്ചിട്ടില്ല. അതിന് വേറെ എന്തോ ആണ് വേണ്ടത്. അതാണ് അത് ആക്ഷൻ കാണിക്കുന്നത്. ഇവിടെ ഇങ്ങനെ കുത്തി കളിച്ച് കാണിക്കാൻ കേട്ടോ. അതിന് കഴിക്കാൻ അതിന് എന്തെങ്കിലും
കൊടുക്കാനാണ് പറയുന്നത്. അപ്പോൾ അതിങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനടുത്തേക്ക് പോകാൻ നല്ല കുറച്ച് പേടിയുണ്ട് കേട്ടോ. ഇങ്ങനെ കൊത്തി കളിക്കുന്നുണ്ടപ്പോൾ അതിന് നെക്ക് കുറച്ച് ലോങ് നെക്കായത് കാരണം പുറത്തേക്ക് നമ്മളെ അടുത്തേക്ക് നല്ല കൊത്താനൊക്കെ നല്ല സുഖമാണ്. അപ്പോൾ അത് ജാനിക്കുട്ടിയും അതിനെ കണ്ടപ്പോൾ ആദ്യം പേടിയുണ്ടായി കേട്ടോ. പിന്നെ കുറച്ച് അടുത്തേക്കൊക്കെ പോയി ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അത് കുറേ നേരം ഓസ്ട്രിച്ച് ഇങ്ങനെ ഞങ്ങൾ തന്നെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ, അതിനെന്തെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്താ കൊടുക്കാമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ക്യാരറ്റും അതുപോലെ തന്നെ ഗ്രാസും അങ്ങനത്തെയൊക്കെയായിരുന്നു ഞങ്ങളെ കയ്യിലുള്ളത്. തെറ്റാണ്, എന്താ കഴിക്കണമില്ല. പിന്നെ ഇങ്ങനെ ആ ഇതിലിങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുക. അപ്പം ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പക്ഷെ ഒരു ചെറിയായിട്ടൊരു പേടിൻ്റെ അടുത്ത് ആ തിരിഞ്ഞ് നിൽക്കുന്ന ആ ഒരു ടൈമിൽ വന്ന് നമ്മുടെ തലയ്ക്കൊരു ഒറ്റ കുത്തോട് കുത്തിയാലോ എന്നുള്ളൊരു പേടി മനസ്സിലുണ്ടായിരുന്നു. എങ്കിലും ഞാൻ വീഡിയോ ഫോട്ടോ എടുക്കും എന്നുള്ള അതിൽ തന്നെ ആ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ പോയത് ഇവിടെ ഈ ആടിൻ്റെ ഒക്കെ വേറൊരു ടൈപ്പ്, അതിൻ്റെ കൊമ്പിന് അവരെന്തോ ഒരു പച്ച കളർ പെയിൻ്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏട്ടന് അതിന് കൊടുത്തു കേട്ടോ, പുല്ല് കൊടുത്തു. മോൾക്ക് ഭയങ്കര ഇഷ്ടമായി. അത് കണ്ടപ്പോൾ ഭയങ്കര ചിരിയായിരുന്നു. അവൾ കൊടുത്തു. പിന്നെ ഞങ്ങൾ ക്യാമലിലെടുത്ത് പോയി. അത് പിന്നെ സ്ഥിരമായിട്ട് ഇവിടെയൊക്കെ കാണുന്നതാണ്, നമ്മളെ ഡെസേർട്ടിലൊക്കെ ഒരുവിധം കാണുന്ന കേട്ടോ ക്യാമൽ. അപ്പോൾ അതിനും പുല്ലൊക്കെ കൊടുത്തു. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ ഇത് എല്ലാവർക്കും. ആ കുട്ടികൾക്ക് ഏറ്റവും നല്ലൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയി, നല്ലൊരു അനുഭവമല്ലേ ഇങ്ങനെ പോയിട്ട് കൊടുക്കുന്ന. അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായിരിക്കും ഇങ്ങനെയൊക്കെ ആനിമൽസൊക്കെ ആയിട്ട് കൂടുതലെടുത്ത് അതിനെപ്പറ്റി മനസ്സിലാക്കാനും അതെന്താ കഴിക്കുക എന്നൊക്കെ അറിയുകയും ചെയ്യാം. അങ്ങനെയല്ലേ. അപ്പം ഓസ്ട്രിച്ച് അവസാനം ഞങ്ങളൊരു പുല്ല് കൊടുത്തപ്പോൾ അത് കഴിച്ചിട്ടൊന്നുമില്ല, ഒന്ന് കുത്തി അവിടെ തുപ്പി. ഇപ്പോൾ ആൾ ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ, ചിലതൊക്കെ ഇതാക്കിയിട്ട് കളിക്കുന്നത്. അതാണ്. ഇവിടെ സ്നേക്ക് ഉണ്ട് കേട്ടോ, അതിനെ നമുക്ക് എടുത്ത് കഴുത്തിലൊക്കെ ഇടാം, അവരിട്ട് തരും. പക്ഷെ ഇന്നെന്തോ ഞങ്ങൾ വന്ന ദിവസം അതിനെ കണ്ടില്ല. പിന്നെ അവിടെ ഞങ്ങൾ പാരറ്റ്സിനെടുത്ത് പോയി. കുറേ ടൈപ്പ് പാരറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഒരു യെല്ലോ, ഓറഞ്ച്, ചുവപ്പ് കളറിലുള്ള ഗ്രീനൊക്കെ കലർന്നിട്ടുള്ളൊരു പാരറ്റായിരുന്നു. അപ്പോൾ അതിന് ചെറിയ പുല്ലിൻ്റെ ചെടിയുടെ ഇലയൊക്കെ കൊടുത്തപ്പോൾ അതിങ്ങനെ കുത്തി കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ യെല്ലോ കളറിലൊരൈറ്റം ഒരെണ്ണം, രണ്ടെണ്ണം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബേർഡ്സൊക്കെ അങ്ങനെ ഉറങ്ങി തൂങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഒരു ഈവനിങ് ആയപ്പോഴാണ് ഇറങ്ങിയത്, അതുകൊണ്ടാണ് അറിയില്ല. അതിങ്ങനെ ഇങ്ങനെ ഒരു ഉറക്കം വരുന്ന ഇതിൽ കണ്ണും കൂട്ടിയിട്ടൊക്കെ ഇരിക്കുന്നതുണ്ട് ചിലത്. അപ്പോൾ ഇല കൊടുത്തപ്പോൾ ചെറുതായിട്ട് കഴിക്കണമൊക്കെ ഉണ്ട് കുറച്ച്. ഡാർക്ക് ബ്ലൂ കളറിലുള്ള ഒരെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ആമേനെ കണ്ടു. അതുപോലെ തത്ത ചുവപ്പ് കളറിൽ, അത് വേറെ. ഞാനത് ശരിക്കും ഇതിനെ ഫോട്ടോയിലൊക്കെ ആട്ടോ കണ്ടത്, നമ്മൾ ഒരു ഇതിൽ കാണില്ലേ. അപ്പോൾ നേരിട്ട് കാണാൻ പറ്റി. എന്തായാലും റെഡും അതുപോലെ തന്നെ ഒരു ബ്ലൂ കളറിൽ ഉള്ള തൂവലൊക്കെ ആയിട്ട്. പിന്നെ ഇതാ എല്ലാം കൂടി ഒരു സ്ഥലത്തുണ്ട് കേട്ടോ, എല്ലാ കളേഴ്സിലുള്ളതും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് കയ്യിലെടുക്കാൻ പറ്റും കേട്ടോ, പാരറ്റ്സിനൊക്കെ കയ്യിലെടുത്ത് കുറച്ച് നേരം നിൽക്കാം. കുട്ടികൾക്കും എല്ലാവർക്കും എടുത്തിട്ട് നമുക്ക് കുറച്ച് നേരം ഫോട്ടോ എടുക്കുകയാണെങ്കിൽ എടുക്കാം, അങ്ങനെയൊക്കെ. അപ്പോൾ അത് ഞാനൊന്ന് എടുത്തിട്ട് എനിക്ക് പേടിയുണ്ടായിരുന്നു വെച്ചാൽ അത് കുറച്ച് ക്ലോസ് ആയിട്ട് എനിക്ക് എൻ്റെ അടുത്ത് നിൽക്കുന്ന മാതിരി തോന്നി. അപ്പോൾ കണ്ണിനൊക്കെ ഒരു കൊത്ത് കിട്ടിയാൽ അതിൻ്റെ ചുണ്ടോടൊക്കെ കൊത്ത് കിട്ടിയാൽ കണ്ണ് ഇതാവോ എന്നുള്ളൊരു പേടിയായിരുന്നു. പിന്നെ അതെല്ലാവരും ഞങ്ങളെല്ലാവരും എടുത്തു കയ്യിലൊക്കെ പിടിച്ചു. മോളെടുത്തില്ല, മോൾക്ക് ബേർഡ്സിന് അത്ര എന്തോ ചെറിയൊരു പേടി പോലെ അവർക്ക്, അപ്പോൾ അത് എടുത്തില്ല. അപ്പോൾ ഏട്ടനും എടുത്തു, പ്രജുവേട്ടന് എടുത്ത് കുറച്ച് നേരം നിന്നു. അതിന് മേല് തൊടാൻ സമ്മതിക്കില്ല കേട്ടോ. മേല് തൊട്ടാൽ അപ്പം അത് കൊത്താൻ കളിക്കും. അതിന് നമുക്ക് എടുക്കണോ എടുക്കാം, എൻ്റെ മേല് തൊട്ട് കളിക്കരുത്, അങ്ങനൊരു മനോഭാവത്തിലായിരുന്നു കേട്ടോ ആള്. മേല് തൊട്ട് എന്നെ മേല് ഉപദ്രവിക്കാൻ പാടില്ല, ആണെങ്കിൽ എന്നെ എടുത്തോ, അങ്ങനെയൊരു സ്വഭാവക്കാരനായിരുന്നു കേട്ടോ പാരസ്. പിന്നെ ഇതാ ഇവിടെ പരുന്തുണ്ടായിരുന്നു, അതൊക്കെ ഉറങ്ങുകയാണെന്ന് തോന്നുന്നു, തല താഴ്ത്തി ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഒരു പുല്ലൊക്കെ കൊടുത്തു കേട്ടോ, ചെറിയൊരു കഷ്ണം പുല്ല് കൊടുത്ത് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ അത് തിരിഞ്ഞ് അങ്ങോട്ട് നിന്നു. പിന്നെ ആൾ തിരിഞ്ഞ് വേണ്ട എനിക്ക് വേണ്ടാന്ന് തന്നെ, അയാൾക്ക് അങ്ങനത്തെ ഒന്നും മതി. ആൾ നല്ല ഉറക്കത്തിലായിരുന്നു, അപ്പോഴായിരുന്നു കേട്ടോ ഞങ്ങൾ വന്നത്. ഇപ്പോൾ ആളൊന്ന് ഉണർന്നിരിക്കുന്നുണ്ട്, എല്ലാം പിന്നെയും തല താത്തിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ജാനിക്കുട്ടി ഇതാ എല്ലാം കണ്ടിങ്ങനെ നിൽക്കണം. പാരറ്റ്സ് പിന്നെ വേറെ കുറേ ഉണ്ടായിരുന്നു ഇതേപോലെ ഗ്രീൻ കളറിലുള്ള, അങ്ങനത്തെ ഗ്രീൻ തലയ്ക്ക്, ഇതിന് തലയിൽ മാത്രമാണ് വേറെ കളറ്, കുറേ കളർ മിക്സ് ചെയ്തിട്ടുള്ളത്, റെഡും യെല്ലോയും അങ്ങനെ. തലയ്ക്ക് നല്ല കളർ മാറ്റിട്ടുണ്ട്. പിന്നെ ഇത് യൂണിക്കോൺ ടൈപ്പ്, ഇതിൻ്റെ പേര് മറന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. ഒരു യൂണിക്കോൺ ടൈപ്പ് ഉണ്ടായിരുന്നു, അതിന് അധികം ഹൈറ്റ് ഇല്ല, ചെറുത്. പിന്നെ അതിലും കുറച്ച് ഉയരത്തിലുള്ളതുണ്ടായിരുന്നു. പിന്നെ ആമ, അത് നല്ല വലിപ്പമുണ്ട് കേട്ടോ, നല്ല വലിയ ആമയാണ്. രണ്ട് സൈഡ് പോയിരിക്കുന്നുണ്ട്, രണ്ട് മൂലയിൽ പോയിട്ട് ഉറങ്ങുകയെന്ന് തോന്നുന്നു. അപ്പോൾ അതങ്ങനെ അനങ്ങാതെ അവിടെ ഇരിക്കുന്നുണ്ട്, തലയ്ക്കുള്ളിലേക്ക് ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഞങ്ങൾ പോയത് ഡോഗിൻ്റെ സെക്ഷനിലായിരുന്നു. കുറേ ടൈപ്പ് ഡോഗ് ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. ചെറുത്, വളരെ ഹൈറ്റ് കുറഞ്ഞത്, പിന്നെ നമ്മൾ നാട്ടിലൊക്കെ കാണുന്ന ഒരു നാടൻ പട്ടി, അങ്ങനത്തെ കുറേ നാടൻ ടൈപ്പ് അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊരു വേറൊരു ടൈപ്പ്, ഹൈറ്റ് കുറഞ്ഞിട്ട് കുഞ്ഞതാണ് ഇതൊക്കെ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ കൈയൊക്കെ വാഷ് ചെയ്യുക, ഓരോ സ്ഥലത്തും കൈ കഴുകാനുള്ള സോപ്പും വെള്ളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴുകി ക്ലീനാക്കി. അവസാനം ഞങ്ങളവിടെ മോൾക്ക് അത് കോട്ടൺ ക്യാൻഡി വേണമെന്ന് പറഞ്ഞപ്പം അത് വാങ്ങാൻ പോയി. അത്യാവശ്യം നല്ല വലിയ ബിഗ് സൈസ് കോട്ടൺ ക്യാൻഡി ആയിരുന്നു. അപ്പോൾ അത് ഒരെണ്ണം വാങ്ങിക്കൊടുത്തു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്യാമെന്ന് കരുതി. അവിടെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കണമെങ്കിൽ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നടന്നപ്പോൾ ഉണ്ട് അവിടെ ഒരു സ്റ്റേജ് ഷോ കേട്ടോ, മാജിക്കാണ് കാണിക്കുന്നത്. കുറേ ജോക്കറിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് കുട്ടികളെയൊക്കെ ഓരോരുത്തരെ വിളിച്ചിട്ട് അവർ ഇങ്ങനെ ഓരോ മാജിക്ക് കാണിക്കാം. അപ്പോൾ ഞങ്ങൾ ആദ്യം ഇതിനുള്ളിലേക്ക് ഇനി വേറെ ഫീസ് എന്തെങ്കിലും എൻട്രി ഫീ കൊടുക്കണം, അതൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ആ ഒരു സൂല് കയറിയ ആർക്ക് വേണമെങ്കിലും പോയി കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിരുന്നു, കണ്ടു. കുട്ടികളിങ്ങനെ സ്റ്റേജിന് മുന്നിൽ തന്നെ എല്ലാ മക്കളും വന്ന് നിരന്ന് നിൽക്കുക, കാരണം ഇവർ വിളിക്കുകയാണ് ചെയ്യുക ഒരാളെ ഈ മാജിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു സാധനം, ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ട് ഇതൊരു ആനിമൽ പോലെ ഒരാൾ കൊണ്ട് പോരുകയാണ്. ഒരാൾ അതിനെ വെച്ച് മെരുക്കാൻ നോക്കുന്നൊരു രംഗമാണ് നമ്മൾ കാണുന്നത്. അപ്പം ലൈറ്റ് കാണിക്കാനനുസരിച്ച് അത് മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. അതിനുള്ളൊരാളാണ് സത്യം പറഞ്ഞാൽ. പക്ഷെ കുട്ടികൾക്കൊക്കെ നല്ല രസമായിട്ട് അത് കാണുമ്പോൾ എന്തോ ആണെന്നുള്ളൊരു സംഭവമായിരിക്കും. മക്കൾക്കാണ് ഈ ഒരു ഷോ ഇവിടെ മെയിനായിട്ട് അവർ ചെയ്യുന്നത്. കുട്ടികൾക്ക് ഏറ്റവും നല്ല അവരെ ഹാപ്പിയാക്കുക, അവരെ നല്ല എൻജോയ് ചെയ്യിപ്പിക്കുക, അത്ര ആ ഒരു ഇതിലാണ് ഈ ഒരു ഷോ ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇതാ സ്റ്റേജിൽ ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈറ്റൊക്കെ ഓഫാക്കിയിട്ടുണ്ട് അവർ, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഫുൾ ലൈറ്റായിട്ടുള്ളൊരു സത്യം പറഞ്ഞാൽ കുട്ടികൾക്ക് തന്നെയാണ് ഇവിടെ വന്നാൽ ഏറ്റവും കൂടുതൽ നല്ല ഉപകാരപ്പെടും. അവർക്ക് കാണാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്, എൻജോയ് ചെയ്യാൻ പറ്റും അവർക്ക്. മക്കൾ വരുവാണെങ്കിൽ കുട്ടികൾ. പിന്നെ ഈ ഷോ ഒക്കെ കഴിഞ്ഞിട്ട് അവസാനം കുട്ടികളെല്ലാവരും സ്റ്റേജിലേക്ക് വിളിച്ചിട്ട് അവരൊരു പാട്ട് ഇട്ട് കൊടുത്തു. പിന്നെ കുറേ ബബിൾസും അതുപോലെ തന്നെ ഒരു മഞ്ഞ് പോലെ ഒരു സാധനം, വെള്ളമല്ല, അത് പകരം വേറെന്തോ ഒരു മഞ്ഞ് പോലെ നല്ല പൊടി ഒരു സാധനം, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ കുട്ടികളെല്ലാവരും കൂടി സ്റ്റേജിലേക്ക് അങ്ങ് എടുത്ത് ചാടി കയറുകയായിരുന്നു. നല്ല രസമുണ്ട്. അവർക്ക് ഇഷ്ടമുള്ള കുറേ പാട്ടുകളൊക്കെ വെച്ച് കൊടുത്തു. അവരെ നന്നായി അടിച്ചു പൊളിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ മുകളിൽ നിന്ന് പിന്നെ ഇങ്ങനെ സ്നോ പോലെ വരിക, അതുപോലെ ബബിൾസ് ഇങ്ങനെ ഉയരത്തുനിന്ന് വരുന്നുണ്ടായിരുന്നു. മക്കൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ ജോക്കേഴ്സ് ഉണ്ടായിരുന്നു, അവരും ഇവരെ കൂടെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി കണ്ടപ്പം മക്കൾക്ക് ഭയങ്കര ഹാപ്പി ആയി. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഡാൻസൊക്കെ കളിച്ചു. ആ മുകളിൽ സ്നോ പോലെ വീഴുന്നതായിരുന്നു അവർക്ക് ഏറ്റവും ഫണ്ണായിട്ട് അവർ തോന്നിയത്.
പിന്നെ ഇതിനുള്ളിൽ തന്നെ പാർക്കുണ്ട്, അവർക്ക് കളിക്കാൻ, മക്കൾക്ക് കളിക്കാനുള്ള എല്ലാം ഈ ഒരു എമൗണ്ടിനുള്ളിൽ തന്നെയാണ് വരുന്നത്. 15 ദിർഹം ഉള്ളൂ ഇപ്പം. അപ്പം ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വരട്ടെ നിങ്ങൾക്ക്. കാരണം ഇപ്പോൾ ടിക്കറ്റിന് നല്ല റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. ആദ്യം 25 ആയിരുന്നു, ഇപ്പോൾ 10 ദിർഹം മാത്രമേ ഉള്ളൂ. അപ്പം എൻ്റെ വീഡിയോ അവസാനിക്കുകയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവർക്കും നല്ലത് വരുത്തണേ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.